രക്തപ്രണാശത്തിലെ 11-ാമത്തെ കഥയാണ് മഹാചതുരകൻ്റെ മിടുക്ക്. ഒരു കാട്ടുപ്രദേശത്ത് മഹാചതുരകൻ എന്നൊരു കുറുക്കനുണ്ടായിരുന്നു. അവൻ ഒരിക്കൽ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോൾ ചത്തുകിടക്കുന്ന ഒരു ആനയെ കണ്ടെത്തി. വയറുനിറയെ തിന്നാമെന്ന് സന്തോഷിച്ച് അവൻ ശവത്തിൻ്റെ ചുറ്റും നടന്നു നോക്കി. എന്നാൽ ആനയുടെ കടുപ്പമുള്ള തൊലി കടിച്ചു മുറിക്കാൻ അവന് കഴിഞ്ഞില്ല. ആ സമയത്ത് ഒരു സിംഹം അങ്ങുമിങ്ങും ചുറ്റിത്തിരിഞ്ഞ് അവിടെ വന്നു ചേർന്നു. സിംഹത്തെ കണ്ടപ്പോൾ കുറുക്കൻ തല നിലത്ത് മുട്ടിച്ച് നമസ്കരിച്ച് കൈകൾ കൂപ്പി വണങ്ങി. പ്രഭോ, ഞാൻ അങ്ങയുടെ ഭൃത്യനാണ്. അങ്ങയ്ക്ക് വേണ്ടി ഈ ആനയും കാത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതിനെ അങ്ങ് ഭക്ഷിച്ചുകൊള്ളുക. നിലത്ത് വീണ് നമസ്കരിച്ച് കിടക്കുന്ന കുറുക്കനെ നോക്കി ഗംഭീരഭാവത്തിൽ സിംഹം പറഞ്ഞു, എടോ, മറ്റൊരാൾ കൊന്ന ജീവിയെ ഞാൻ തിന്നാറില്ല. മാംസം തിന്നുന്ന സിംഹം എത്ര വിശന്നാലും പുല്ലു തിന്നുകയില്ല. അതുപോലെ കുലീനൻ എത്ര കഷ്ടപ്പാട് സഹിച്ചാലും നീതിമാർഗത്തിൽ നിന്നും വ്യതിചലിക്കുകയില്ല. അതിനാൽ ആനയെ നീ തന്നെ തിന്നോ, ഞാൻ സന്തോഷപൂർവ്വം നിനക്ക് തരുന്നു. അത് കേട്ട് കുറുക്കൻ സന്തോഷിച്ചു. രാജാവ് ഭൃത്യന്മാരോട് പെരുമാറേണ്ടത് ഇങ്ങനെ തന്നെയാണ്. സജ്ജനങ്ങൾ ഏതവസ്ഥയിലും പരിശുദ്ധി വെടിയുകയില്ല. സിംഹം പോയ ഉടൻ ഒരു പുലി അവിടെ എത്തി. പുലിയെ കണ്ടപ്പോൾ കുറുക്കൻ ആലോചിച്ചു, കഷ്ടം തന്നെ. ഒരു ദുഷ്ടനെ തൊഴുതു നമസ്കരിച്ച് മേനുകൂട്ടി പറഞ്ഞയച്ചു. ഇനി ഇവനെ എങ്ങനെയാണ് ഒഴിവാക്കുക? ഇവൻ ശൂരനാണ്. ഇങ്ങനെ വിചാരിച്ച് കുറുക്കൻ പുലിയുടെ നേർക്ക് ഗർവുകൊണ്ട് കഴുത്തു പൊക്കി പിടിച്ചു ചെന്ന് പരിഭ്രമം നടിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മാവാ, അങ്ങ് എന്തിനാണ് മരണത്തിൻ്റെ വായിൽ വന്ന് ചാടുന്നത്? ഈ ആനയെ സിംഹം കൊന്നിട്ടതാണ്. എന്നെ കാവൽ നിർത്തി മൂപ്പർ പുഴയിലേക്ക് കുളിക്കാൻ പോയിരിക്കുകയാണ്. പോകുമ്പോൾ എന്നോട് എന്താണ് പറഞ്ഞതെന്നോ? വല്ല പുലിയോ മറ്റോ വന്നാൽ നീ സ്വകാര്യമായി എൻ്റെ അടുത്ത് വന്ന് പറയണം. ഈ കാട്ടിൽ ഒരൊറ്റ പുലിയും ഉണ്ടാവരുതെന്നാണ് എൻ്റെ നിശ്ചയം. പണ്ടൊരിക്കൽ ഞാൻ കൊന്നുവെച്ച ഒരാനയെ ഒരു പുലി തിന്ന് എച്ചിലാക്കിയിടുകയുണ്ടായി. അന്നു മുതൽ എനിക്ക് പുലികളോട് കഠിനമായ ദേഷ്യമാണ് എന്ന്. അത് കേട്ട് പുലി ഭയപ്പെട്ടു. മരുമകനെ, എനിക്ക് പ്രാണരക്ഷ തരണേ. സിംഹം തിരിച്ചു വന്നാൽ ഞാനിവിടെ വന്നിരുന്ന വിവരമൊന്നും മിണ്ടിപ്പോകരുതേ. ഇതും പറഞ്ഞ് പുലി അതിവേഗം കുതിച്ചോടിപ്പോയി. പുലി പോയ ഉടൻ ഒരു കഴുതപ്പുലി വന്നു. അപ്പോൾ കുറുക്കൻ വിചാരിച്ചു, ഈ കഴുതപ്പുലിയുടെ പല്ലുകൾക്ക് നല്ല മൂർച്ചയുണ്ട്. ഇവൻ ആനയുടെ തൊലി പൊളിച്ചു തന്നാൽ എനിക്ക് സുഖമായി. കുറച്ച് മാംസം ഇവന് കൊടുത്താലും തരക്കേടില്ല. ഇങ്ങനെ നിശ്ചയിച്ച് അവൻ പറഞ്ഞു, മരുമകനെ, കുറേ കാലമായല്ലോ കണ്ടിട്ട്. നിന്നെ കണ്ടാൽ വിശപ്പുള്ളതുപോലെ തോന്നുന്നു. നീ എൻ്റെ വിരുന്നുകാരനാണല്ലോ. ഇതാ ഇവിടെ ഒരു ആനയെ സിംഹം കൊന്നിട്ടിട്ടുണ്ട്. എന്നെ കാവൽ നിർത്തി മൂപ്പർ കുളിക്കാൻ പോയിരിക്കുകയാണ്. സിംഹം വരുന്നതിന് മുമ്പ് നീ ഈ ആനമാംസം കുറച്ച് തിന്ന് തൃപ്തി വരുത്തി വേഗം പോയിക്കൊള്ളുക. കഴുതപ്പുലി അത് നിസ്സാരമായി തള്ളി. അമ്മാവാ, ഈ ചത്ത ആനയുടെ മാംസം തിന്നിട്ട് എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. ജീവനോടെ 100 മനുഷ്യരെ കിട്ടാനുണ്ട്. കിട്ടാനും, കിട്ടിയാൽ തിന്നാനും, തിന്നാൽ ദഹിക്കാൻ എളുപ്പമുള്ളതും, ദഹിച്ചാൽ ശരീരത്തിന് ഗുണകരവുമായതേ ഭക്ഷിക്കാവൂ. അതിനാൽ ഞാൻ പോവുകയാണ്. കുറുക്കൻ വീണ്ടും പറഞ്ഞു, എടാ ഫീരു, പേടിക്കാതെ സാവധാനത്തിലിരുന്ന് തിന്നുകൊള്ളുക. സിംഹം വരുമ്പോൾ ഞാൻ കാലേക്കൂട്ടി തന്നെ പറഞ്ഞു തരാം. എന്നാൽ പോരെ. അത് കേട്ട് കഴുതപ്പുലി കൊതിയോടെ തിന്നാനിരുന്നു. ആനയുടെ തൊലി കടിച്ചു പൊളിച്ചതേയുള്ളൂ. അപ്പോഴേക്കും കുറുക്കൻ വിളിച്ചു പറഞ്ഞു, മരുമകനെ, വേഗം ഓടിക്കൊള്ളുക, ഇതാ സിംഹം വരുന്നു. അത് കേട്ടപാട് കഴുതപ്പുലി ദൂരത്തേക്കോടി. കഴുതപ്പുലി പൊളിച്ചു വെച്ച ഭാഗത്ത് നിന്ന് കുറുക്കൻ മാംസം രുചിയോടെ ഭക്ഷിക്കാനും തുടങ്ങി. ആ സമയത്ത് മറ്റൊരു കുറുക്കൻ അവിടെ എത്തി. അവൻ തന്നെപ്പോലെ ശക്തിയും വീര്യവും ഉള്ളവനാണെന്നത് കണ്ട് ആദ്യത്തെ കുറുക്കൻ വിചാരിച്ചു, ശത്രു ഉത്തമനാണെങ്കിൽ കാൽക്കൽ വീഴണം, ശൂരനാണെങ്കിൽ ഭേദോപായം പ്രയോഗിച്ചു വേണം തോൽപ്പിക്കാൻ, നീചനാണെങ്കിൽ കുറച്ചു വല്ലതും കൊടുത്തു വിടണം, ബലപരാക്രമങ്ങൾ ഒപ്പമാണെങ്കിൽ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാം. ഉടൻ തന്നെ അവൻ ശത്രുവിൻ്റെ അടുത്ത് നേരിട്ട് ചെന്ന് നഖം കൊണ്ടും പല്ലുകൊണ്ടും ശത്രുവിനെ ചീന്തിയെറിഞ്ഞു. അതിനുശേഷം ആനമാംസം മറ്റാർക്കും കൊടുക്കാതെ തനിയെ തിന്ന് അവൻ വളരെ കാലം സുഖമായിരുന്നു. അതുപോലെ താങ്കളും സ്വജാതിയിൽപ്പെട്ട ശത്രുവിനെ ഇപ്പോൾ തന്നെ കടിച്ചു ചീന്തിയെറിയുകയാണ് വേണ്ടത്. കുരങ്ങൻ തുടർന്നു, വേരുറച്ചാൽ പറിച്ചെറിയാൻ ഇപ്പോഴത്തേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും, താങ്കൾക്ക് നാശവും സംഭവിക്കും. കേട്ടിട്ടില്ലേ,
പശുക്കളുള്ളവന് ധനമുണ്ടാവുന്നതും ബ്രാഹ്മണന് തപസ്സുണ്ടാവുന്നതും സ്ത്രീക്ക് ചാബല്യമുണ്ടാവുന്നതും സ്വജാതിക്കാരിൽ നിന്ന് ഭയമുണ്ടാവുന്നതും സാധാരണമാണ്. ഒരു കഥ കേട്ടിട്ടുണ്ടോ? പലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളമുണ്ട്. ഗൃഹനായികമാർ ശ്രദ്ധ പോരാത്തവരായതിനാൽ എല്ലാം വേണ്ടുവോളം കിട്ടുകയും ചെയ്യും. സ്വന്തം ജാതിക്കാർ തന്നെ നമുക്കെതിരാണെന്ന് ഒരൊറ്റ ദോഷമേ ഉള്ളൂ. അതെന്ത് കഥയാണ്? മുതല ചോദിച്ചു. അപ്പോൾ കുരങ്ങൻ ഒരു കഥ പറഞ്ഞു. ആ കഥ അടുത്ത ഭാഗത്തിൽ.